നമസ്തേ, ഞാൻ ജയകുമാർ പരമേശ്വരൻ. ഇന്ന് വളരെ ചെറിയ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെയൊക്കെ വീട്ടിൽ ഒത്തിരി ആൾക്കാർ വരും, ബന്ധുക്കളായിട്ട് വരും, സുഹൃത്തുക്കളായിട്ട് വരും, അടുത്ത വീട്ടിലുള്ള ആൾക്കാർ വരും. എന്നാൽ ചില സമയങ്ങളിൽ ചില ആൾക്കാർ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാകും. നമുക്ക് തോന്നിപ്പോവും ഇവർ ഇനി നമ്മുടെ വീട്ടിൽ വരരുതെന്ന്. അല്ല, ചില അസ്വസ്ഥത ഉണ്ടാക്കുന്ന ആൾക്കാരെ പറ്റിയാണ് പറയുന്നത്. അങ്ങനെയുള്ള ആൾക്കാർ വന്നാൽ ഇനി അവർ വരാതിരിക്കാൻ എന്ത് ചെയ്യാം എന്നതിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. അതിന് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, ഇപ്പം ആ വ്യക്തി നമ്മുടെ വീട്ടിൽ ഇവർ വരരുത് എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തി നമ്മുടെ വീട്ടിൽ വന്നിട്ട് തിരിച്ചു പോകുമ്പോൾ നമ്മൾ പുറകിൽ നിന്ന് നമ്മുടെ ഇഷ്ടദേവതയെന്ന് പ്രാർത്ഥിച്ചിട്ട് കറുത്ത കുതിരപ്പുറത്ത് കറുത്ത വസ്ത്രം ധരിച്ച് വാളുമായിട്ട് വരുന്ന ദേവിയെ മനസ്സിൽ കാണണം. ആദ്യം തിരസ്കരണി ദേവിയാണ്. ആ ദേവിയെ കണ്ടതിന് ശേഷം നമ്മൾ അന്തരീക്ഷത്തിൽ, ഈ പോകുന്ന ആളുടെ പുറകിൽ അന്തരീക്ഷത്തിൽ വിരലുകൊണ്ട് നമ്മൾ ഒരു നക്ഷത്രം വരയ്ക്കുക. 5 കാലുള്ള നക്ഷത്രം നമ്മുടെ വിരൽ വെച്ചിങ്ങനെ 5 നക്ഷത്രം വരയ്ക്കുക. എന്നിട്ട് ഈ വ്യക്തി ഇനി ഇങ്ങോട്ട് വരരുത് എന്ന് വിചാരിക്കുകയും ആ ദേവി അദ്ദേഹത്തെ ഓടിച്ചു വിടുന്നതായിട്ട് നമ്മൾ സങ്കല്പിക്കുകയും ചെയ്തില്ല. ആ വ്യക്തി ഇനി തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് വരില്ല. ഇത് ഇങ്ങനെ അവസ്ഥയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്തു നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. നന്ദി, നമസ്കാരം.